Good day, children. Today I am going to tell you story about a bulbul. കുട്ടികളെ, നമുക്കിന്നൊരു കഥ കേട്ടാലോ? നമുക്കിന്ന് ബുൾബുൾ എന്ന പക്ഷിയെക്കുറിച്ചുള്ള ഒരു കഥ കേൾക്കാം. ബുൾബുൾ ദ ബേർഡ് വാണ്ടഡ് ടു ബിൽഡ് എ നെസ്റ്റ് ആൻഡ് ലേ എഗ്സ്. ഷീ ആസ്ക്ഡ് ദ മാംഗോ ട്രീ, "Can I build a nest and lay eggs in it?" "No," said the mango tree. ബുൾബുൾ എന്ന പക്ഷി മുട്ടയിടുവാനായി കൂടുണ്ടാക്കാൻ സ്ഥലം അന്വേഷിച്ചു നടന്നു. അവൾ ഒരു മാവിന്റെ അടുത്തു ചെന്ന് ചോദിച്ചു, "എനിക്ക് മുട്ടയിടുന്നതിനായി ഒരു കൂടുണ്ടാക്കാൻ സ്ഥലം തരുമോ?" "ഇല്ല, ഞാൻ തരില്ല," മാവ് മറുപടി പറഞ്ഞു. ബുൾബുൾ ഫ്ലൂ ടു ദ ജാക്ക്ഫ്രൂട്ട് ട്രീ ആൻഡ് സെഡ്, "പ്ലീസ് അലോ മീ ടു ബിൽഡ് എ നെസ്റ്റ് ആൻഡ് ലേ എഗ്സ്." "നോ, ഗോ എവേ," സെഡ് ദ ജാക്ക്ഫ്രൂട്ട് ട്രീ. ബുൾബുൾ പറന്ന് പറന്ന് ഒരു പ്ലാവിന്റെ അടുത്തെത്തി. "ദയവായി എനിക്കൊരു കൂടുണ്ടാക്കാൻ സ്ഥലം തരുമോ?" ബുൾബുൾ പക്ഷി ചോദിച്ചു. "ഞാൻ തരില്ല, നീ ദൂരേക്ക് പോ," പ്ലാവ് മറുപടി പറഞ്ഞു. Then Bulbul asked the apple tree, "Can I build a nest?" "Yes, you may," said the kind apple tree. ബുൾബുൾ അങ്ങനെ ഒരു ആപ്പിൾ മരത്തിന്റെ അടുത്തെത്തി. "എനിക്ക് കൂടുണ്ടാക്കാൻ കുറച്ച് സ്ഥലം തരുമോ?" "ഞാൻ തരാലോ," ദയാലുവായ ആപ്പിൾ മരം മറുപടി പറഞ്ഞു. ബുൾബുൾ താങ്ക്ഡ് ദ ആപ്പിൾ ട്രീ ആൻഡ് ഷീ ബിൽഡ് എ ബ്യൂട്ടിഫുൾ നെസ്റ്റ് ആൻഡ് ലേഡ് എഗ്സ് ഇൻ ഇറ്റ്. ദ ആപ്പിൾ ട്രീ ഹാപ്പിലി വാച്ച്ഡ് ദ എഗ്സ് ഹാച്ച് ആൻഡ് ദ യങ് ബേർഡ് ചിർപ്ഡ് ആൻഡ് ഡാൻസ്ഡ് ഓൺ ഇറ്റ്സ് ബ്രാഞ്ചസ്. ബുൾബുൾ പക്ഷി ആപ്പിൾ മരത്തിനോട് നന്ദി പറഞ്ഞു. അവൾ അവിടെ മനോഹരമായ ഒരു കൂടുണ്ടാക്കുകയും അതിൽ മുട്ടയിടുകയും ചെയ്തു. ബുൾബുൾ പക്ഷി മുട്ടയിടുന്നതും മുട്ട വിരിഞ്ഞ് അതിൻ്റെ കുഞ്ഞുങ്ങൾ മരച്ചില്ലകളിലിരുന്ന് പാടുന്നതും നൃത്തം ചെയ്യുന്നതും ആപ്പിൾ മരം സന്തോഷത്തോടെ ആസ്വദിച്ചു. Moral of the story: always help others. Children, whenever you find someone who needs your help, please see that you help them, because tomorrow even you may need help, and there should always be someone to help you, isn't it? Thank you. നമ്മൾ എപ്പോഴും മറ്റുള്ളവരെ സഹായിക്കണം. കുട്ടികളെ, ആരെങ്കിലും നമ്മളോട് സഹായം അഭ്യർത്ഥിച്ചാൽ തീർച്ചയായും നമുക്ക് പറ്റുന്ന രീതിയിൽ അവരെ സഹായിക്കണം. നാളെ നമുക്കും ഒരു സഹായം ആവശ്യമായി വരുമ്പോൾ നമ്മളെയും ആരെങ്കിലും സഹായിക്കണ്ടേ? അങ്ങനെയല്ലേ? താങ്ക് യു.